കോവിഡ് മഹാമാരിക്കിടെ ടോക്കിയോ വീണ്ടും ഒളിമ്പിക്സിന് വേദിയാകുമ്പോൾ ആവേശത്തിലാണ് രാജ്യം. ഈ സമയത്ത് 1964 നടന്ന ആദ്യ ടോക്കിയോ ഒളിമ്പിക്സിന്റെ അനുഭവങ്ങൾ ഓർത്തെടുക്കുകയാണ് രാജ്യത്തെ പ്രമുഖ കമ്മ്യൂണിസ്റ്റ് നേതാവ്. അതെ, സിപിഐഎം പോളിറ്റ് ബ്യൂറോ അംഗം പ്രകാശ് കാരാട്ടാണ് ഒന്നാം ടോക്കിയോ ഒളിമ്പിക്സിന്റെ ഓർമ്മകളുള്ള ആ നേതാവ്. കായിക ഇനത്തിലല്ല, ഉപന്യാസ മത്സരത്തിൽ ഇന്ത്യയിൽ ഒന്നാമനായാണ് കാരാട്ട് ഒളിമ്പിക്സ് ഗാലറിയിൽ എത്തിയത്. 16 വയസ്സിൽ ഓപ്പർച്യൂണിറ്റി ടു ഗോ ആൻഡ് വിറ്റ്നസ് ദ ഗെയിംസ് ഫോർ 10 ഡേയ്സ് ദേർ ബിക്കോസ് ഐ വൺ എ എസ്എ കോമ്പറ്റീഷൻ പ്രൈസ് ആൻഡ് ഐ വാസ് സെന്റ് ടു ടോക്കിയോ ഫോർ ദ ഒളിമ്പിക്സ്. സോ ഇറ്റ്സ് എ ലോങ് ടൈം അഗോ, ബട്ട് ദിസ് ഹോൾഡിംഗ് ഓഫ് ഒളിമ്പിക്സ് അഗൈൻ ഇൻ ടോക്കിയോ റിമൈൻഡ്സ് മീ ഓഫ് ദ മെമ്മറീസ് ഐ ഹാഡ് ഓഫ് that visit. യുദ്ധവും അണുബോംബും തകർത്തിടത്തു നിന്നുള്ള ഉയർത്തെഴുന്നേൽപ്പും സാങ്കേതികതയിലേക്കുള്ള കുതിപ്പും വിളിച്ചു പറയുകയായിരുന്നു അന്ന് ജപ്പാൻ എന്ന അനുഭവം. ജപ്പാൻ had become a very advanced country and economy after the Second World War. The destruction, it had risen as a big technological power, and the Tokyo Olympics was remarkable for the way they used technology. First time in sports we saw the use of technology in such a big way. കോമസാവ സ്റ്റേഡിയത്തിൽ ഇന്ത്യൻ ഹോക്കി ടീം പാകിസ്ഥാനെ പരാജയപ്പെടുത്തുന്നതിന് സാക്ഷ്യം വഹിച്ചത് ഇന്നും മധുരിക്കുന്ന ഓർമ്മ. ഇന്ത്യ പാകിസ്ഥാൻ ഫൈനൽ ഹോക്കി മാച്ച് ഇൻ വിച്ച് ഇന്ത്യ വൺ ബൈ വൺ ഗോൾ, ദാറ്റ് വാസ് വൺ ഓഫ് മൈ വിവിഡ് മെമ്മറീസ്. ബൽറാം നെടുങ്ങാടി, 24 ഡൽഹി.